നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സംസ്ഥാനത്ത് മിന്നൽ ചുഴലി. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലയിൽ കനത്ത നാശനഷ്ടം. മോക്ക ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചു. വരുന്ന 5 ദിവസവും സംസ്ഥാനത്ത് ജാഗ്രതാ നിർദ്ദേശം. വളരെ പ്രാധാന്യമുള്ള ഒരു അറിയിപ്പിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് വരാം. വേനൽ മഴയിലും മിന്നൽ ചുഴലിയിലും കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പേയാട്, വെള്ളൈക്കടവ്, വയലിക്കട, മൂന്നാം മൂട് മേഖലകളിൽ മരങ്ങൾ പൊട്ടിവീണു. പ്രദേശങ്ങളിൽ വീടുകളും റോഡുകളും തകർന്നു. KSEBയുടെ വൈദ്യുതി കമ്പികൾക്ക് മുകളിൽ മരങ്ങൾ പൊട്ടിവീണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. നിരവധി ഇടങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ പൊട്ടിവീണിട്ടുണ്ട്. വീടിന് മുകളിൽ തെങ്ങ് വീണ് ഗൃഹനാഥന് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് കനത്ത മഴയിലും ചുഴലിക്കാറ്റുണ്ടായത്. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ വെള്ളക്കടവിൽ മരം വീണ് വീടുകൾ തകർന്നു. പ്ലാസ്റ്റിക് ഷീറ്റിട്ട മേൽക്കൂര പറന്നുപോയി. റോഡിൻ്റെ ഒരു ഭാഗം മഴയിൽ ഒലിച്ചുപോയിരിക്കുകയാണ്. വാഴക്കൃഷി ഉൾപ്പെടെ വ്യാപകമായിട്ടുള്ള കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ പടിയൂരിൽ ഇടിമിന്നലേറ്റ് വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ കത്തി നശിച്ചു. കൊശവൻ വയലിലെ വലിയ പറമ്പിൽ വനജയുടെ വീട്ടിലാണ് ഇടിമിന്നൽ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. വീട്ടിലെ നായ മിന്നലേറ്റ് ചത്തു. വീടിൻ്റെ ഭിത്തിയിൽ വിള്ളൽ വീണു. മിന്നലേറ്റ് തറയുടെ ഒരു ഭാഗത്ത് കുഴി രൂപപ്പെട്ടു. വീട്ടുകാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വേനൽ മഴയ്ക്കൊപ്പം ഉണ്ടായ ചുഴലിക്കാറ്റ് മലയോര മേഖലകളിലും വൻ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ആറളം അതുപോലെ തന്നെ അയ്യൻകുന്ന് പഞ്ചായത്തുകളിലായി 2 വീട് പൂർണ്ണമായും 3 വീടുകൾ ഭാഗികമായും തകർന്നു. നിരവധി കർഷകരുടെ കാർഷിക വിളകൾക്കും കനത്ത നാശം നേരിട്ടിട്ടുണ്ട്. ആറളം പഞ്ചായത്തിലെ ഉരുപ്പുംകുണ്ടിലെ ഒരു വീട് പൂർണ്ണമായും മരം വീണ് തകർന്നു. സമീപത്തെ തൊഴുത്തും നശിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആളില്ലാത്തതിനെ തുടർന്ന് വൻ ദുരന്തമാണ് ഒഴിവായത്. മേഖലയിലെ ഭൂരിഭാഗം കൃഷിയും നശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം മഴ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇടി, മിന്നൽ, കാറ്റ് എന്നിവയോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മോക്ക ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് കേരളത്തിലും മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന അതിതീവ്ര ചുഴലിക്കാറ്റ് മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മെയ് 14ഓടെ ശക്തി കുറയും. മോക്ക ചുഴലിക്കാറ്റ് അന്നേ ദിവസം ഉച്ചയോടെ ബംഗ്ലാദേശിനും മ്യാൻമറിനും ഇടയിൽ പരമാവധി 175 കിലോമീറ്റർ, അത് മണിക്കൂറിലാണ്, അത്രയും വേഗതയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ, ശ്രീലങ്കൻ തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇവിടങ്ങളിൽ മത്സ്യബന്ധനത്തിനായി പോവാൻ പാടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. വടക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടലിൽ അതുപോലെ തന്നെ വടക്ക് അൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ തീരദേശത്തേക്ക് മടങ്ങണമെന്ന നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് ചുഴലിക്കാറ്റ് ഉഗ്രരൂപം പ്രാപിക്കും. ഏറ്റവും കൂടുതൽ വേഗതയായ 175 കിലോമീറ്റർ വരെ വേഗത ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട കനത്ത മഴ ലഭിക്കും എന്നാണ് അറിയിപ്പ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.